വേൾഡ് ഫാസ്റ്റസ്റ്റ് മാൻ ഉസൈൻ ബോൾട്ടും മെട്രോ ട്രെയിനുമായിട്ടുള്ള മത്സരമാണ് നമ്മൾ കാണുന്നത്. സ്റ്റാർട്ടിംഗ് ട്രെയിൻ സ്പീഡ് കുറവായതുകൊണ്ട് ഉസൈൻ ബോൾട്ട് സ്ലോ ചെയ്യുകയായിരുന്നു. ട്രെയിൻ സ്പീഡ് കൂടുന്തോറും ഉസൈൻ ബോൾട്ട് സ്പീഡ് എടുത്ത് ജയിക്കുകയായിരുന്നു. വെറും 100 മീറ്റർ മാത്രം ദൂരം ഉള്ളതുകൊണ്ട് ട്രെയിനിൻ്റെ സ്പീഡ് എടുക്കാനും ഉസൈൻ ബോൾട്ടിന് സ്പീഡ് എടുക്കാനും സാധിച്ചില്ല. ഒരുപക്ഷെ ട്രെയിനിന് കംപ്ലീറ്റ് ആയിട്ട് സ്പീഡ് എടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഉസൈൻ ബോൾട്ടിന് ജയിക്കാൻ സാധിക്കില്ലായിരുന്നു. മെട്രോ ട്രെയിനിൻ്റെ സ്പീഡ് 210 to 240 km/h ആണെങ്കിൽ നമ്മുടെ ഉസൈൻ ബോൾട്ടിൻ്റെ സ്പീഡ് 44.72 km/h ആണ്.